ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടെ ഗോൾഡ് കോസ്റ്റുള്ള ഒരു ഫിഷ് ആൻഡ് ചിപ്സ് ഷോപ്പിലേക്കാണ്. അടിപൊളി ഫിഷും അടിപൊളി ചിപ്സും അടിപൊളി മൾട്ടി വെറൈറ്റി സാധനമാണ്. നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത്. അപ്പോൾ ഇവർ എന്തൊക്കെ ഐറ്റംസ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വരും. അപ്പോൾ ഇത് ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ലാബ്രഡോർ മറൈൻ പരേഡിലാണ് ഈ കാണുന്ന കാഴ്ചകൾ. എന്താ രസമല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇത് കടലിൽ നിന്ന് ഇങ്ങനെ വെള്ളം കയറി നിൽക്കുന്നൊരു ഭാഗമാണ്. ഇതാ കുറേ ബോട്ടുകളുണ്ട്. ആ കാണുന്നതാണ് ഗോൾഡ് കോസ്റ്റ് സിറ്റിയുടെ ഒരു മെയിനായിട്ടുള്ള സെൻറ്ററാണ്. ഇപ്പോൾ നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ ഹൈ റൈസ് ബിൽഡിംഗ് ആയിട്ട് കാണുന്നത്. ഇപ്പോൾ ഈ വൈകുന്നേരം ആയപ്പോൾ ഇവിടെ കുറേ സീഗൾസും വേറെ കുറേ ബേർഡ്സും പെലിക്കൺസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പെലിക്കണെ ഒന്ന് നോക്കാം. കണ്ടോ എന്താ അതിൻ്റെ രസം, നല്ല സ്പീഡിലാണ് നീന്തുന്നത്. പെലിക്കൺ എന്ന് പറഞ്ഞാൽ വലിയ വാട്ടർ ബേർഡാണ്. അതിന് ഭയങ്കര നീളമുള്ളൊരു കൊക്കാണ്. അത് ആ വെള്ളം കുടിക്കും. ആ വെള്ളം അതിൻ്റെ ബീക്കിലൂടെ അത് താഴത്തേക്ക് പോകും. അപ്പോൾ മീനോ വേറെ ചെറിയ ജീവികൾ അതിൽ കുടുങ്ങും, എന്നിട്ട് അത് തിന്നും. അങ്ങനെയാണ് അത് ജീവിക്കുന്നത്. കണ്ടോ എത്ര സ്പീഡിലാണ് നീന്തി പോകുന്നത് നോക്ക്. അതിൻ്റെ വിങ് സ്പാൻ അത് വിടർത്തിക്കഴിഞ്ഞാൽ ഏകദേശം 2 മീറ്ററോളം നീളമുണ്ട്. അത്രയും വലിയ ബേർഡാണത്. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോഴുള്ള കാഴ്ചയാണിത് കാണാൻ. എന്താ രസം, വെള്ളത്തിൻ്റെ സൗണ്ട്, കിളികളുടെ ഒച്ചയും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല രസമാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാനും നടക്കാനൊക്കെ. അങ്ങനെ നമ്മൾ ആ കാഴ്ചകൾ കാണുമ്പോഴാണ് ഇതാ 2 ജെറ്റ് സ്കി അതിലൂടെ ഹൈ സ്പീഡിൽ പോകുന്നു. കണ്ടോ എന്താ സ്പീഡ്, എന്താ രസത്തിലാണ് പോകുന്നത്. അപ്പോൾ അത് അതിൻ്റെ തൊട്ട് ബാക്കിൽ അതേ ട്രാക്കിലൂടെ തന്നെ അതാ വേറെ ഒരുത്തനും വരുന്നുണ്ട്. നമുക്കിപ്പോൾ കാണാം. കണ്ടോ അവൻ കുറച്ച് സ്പീഡ് കുറച്ചിട്ട് പോകുന്നു. നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ ഒരു പെലിക്കൺ ബേർഡിൻ്റെ തൊട്ടടുത്ത് കിട്ടി. എനിക്ക് അതിൻ്റെ മുന്നിൽ പോകാൻ ഭയങ്കര പേടിയായിരുന്നു. ഭയങ്കര ഹൈറ്റാണ്, ഭയങ്കര വലിയ കൊക്കും, നമ്മളെ കൊത്തുവന്നൊരു പേടി. എന്നാലും ഞാനന്ന് അടുത്തേക്ക് പോയി നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഫിഷ് ആൻഡ് ചിപ്സ് കിട്ടുന്ന ഷോപ്പിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റാണ് നമ്മൾ കാണുന്നത്. പല റേറ്റ് ഉണ്ട്. ഒരു മീഡിയം ബോക്സ് കിട്ടണമെങ്കിൽ നമുക്ക് 16 ഓസ്ട്രേലിയൻ ഡോളർ കൊടുക്കണം. അപ്പോൾ അതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഷോപ്പിൻ്റെ പേര്, ചാരീസ് സീ ഫുഡ്. അപ്പോൾ നമുക്കിനി ഫിഷ് ഫ്രൈ ചിപ്സ് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫിഷ് ഫ്രൈ ചിപ്സ് കിട്ടിയാൽ അത് കഴിക്കാൻ പോകാവുന്ന ഏരിയ ആണ് ഇത്. ഇത് കണ്ടോ, കുറേ സീകൾ, അടിപൊളി പക്ഷികൾ, അവിടെ ഇരിക്കാനുള്ള ബെഞ്ചുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് അതിലൂടെ നടക്കാം. ഇവിടെയും കുറേ ബെഞ്ച് ഇട്ടിട്ടുണ്ട്. കണ്ടോ തൊട്ട് മുന്നിൽ വെള്ളം, നമ്മളെ വേസ്റ്റ് ബിന്നുണ്ട്. നല്ല അടിപൊളി ക്ലീൻ ഏരിയ ആണ്. അപ്പോൾ നമുക്കിവിടെ എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് ഇത് കഴിക്കാം. ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാം. ഇതാ വേസ്റ്റ് ഇടാനുള്ള ബിന്നുണ്ട്. വേണമെങ്കിൽ മണലിലേക്ക് ഇറങ്ങി ഇതിലൂടെയൊക്കെ നടക്കാം. ഈ കിളികളൊക്കെ കാണാം. അടിപൊളി കാഴ്ച. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സീ ഫുഡ് ഡിലൈറ്റ് എത്തിയിട്ടുണ്ട്. കണ്ടോ ഇത് കണ്ടോ, കടപ്പ് കണ്ടോ, എന്താ രസം കണ്ടോ. ഫ്രഷ് ഫ്രം ദ സീ. അപ്പോൾ നമുക്കിത് അടിപൊളി കലമാരി, സ്ക്വിഡ്, കണവ റിങ്, പിന്നെ ഇതാ നല്ല അടിപൊളി മീൻ കണ്ടോ, ക്രംസ് ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്ത് നമ്മളെ പഴംപൊരി പോലെ. പിന്നെ വേറെ ഫിഷിൻ്റെ വേറെ ഐറ്റംസ്. അതിൻ്റെ കൂടെ നല്ല ക്രഞ്ചിയായ പൊട്ടാറ്റോ ചിപ്സ്. അടിപൊളി എന്നുള്ള അടിപൊളി. പിന്നെ ഇവർ കണ്ടോ ഒരു ലെമണിൻ്റെ പീസ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ലെമൺ ഇങ്ങനെ സ്ക്വീസ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇതാണ് ഫിഷിൻ്റെ ക്രംബിട്ട് പൊരിച്ചായിട്ട് അതങ്ങനെ കളിക്കാം. സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗം, എന്താ ടേസ്റ്റ് മക്കളെ. അത് ഈ അടിപൊളി ബാക്ക്ഗ്രൗണ്ട്. ഇത് കണ്ടോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എന്താ ഈ കിളികളും ഇതിൻ്റെ അപ്പം നമ്മൾ ഇങ്ങനെ കഴിക്കുക. അപ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും എല്ലാവരായിട്ടും വരാൻ പറ്റിയൊരു അടിപൊളി ഏരിയ ആണിത്. ഇത് കണ്ടോ എത്രയാ പെലിക്കൺസ് ഇവിടെ നിൽക്കുന്നു. ഒരു പേടിയില്ല, അവരിങ്ങനെ നിൽക്കുന്നു, തീറ്റ എടുക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. കുറേ ഉണ്ട്. അടിപൊളി കാഴ്ച തന്നെ ഈ ഭാഗത്ത്. പെലിക്കണല്ലാതെ വേറെയും ചെറിയ ബേർഡ്സുകളൊക്കെ കാണാം. നല്ല രസമുണ്ട്. എന്തായാലും ഇവിടുത്തെ ഈ അറ്റ്മോസ്ഫിയർ മൊത്തത്തിൽ നല്ലൊരു രസം ആണ് ഈ ഏരിയയിൽ വന്നാൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമൻ്റായിട്ട് അറിയിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.